അലർജി മൂലമുള്ള വരണ്ട ചുമയും അതേപോലെ തൊണ്ടയ്ക്കുണ്ടാകുന്ന അസ്വസ്ഥയും കാണാൻ രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല എന്നാണ് പല അലർജി ആൾക്കാരും പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ് ഞാൻ പറഞ്ഞുതരുന്നത്. അത് രാത്രി കിടക്കാൻ നേരത്താണ് ചെയ്യേണ്ടത്. രാത്രി ഭക്ഷണം എല്ലാം കഴിച്ച് വെള്ളമെല്ലാം കുടിച്ച് കിടക്കാൻ നേരത്ത് നിങ്ങൾ എന്താ ചെയ്യുകയാണെങ്കിൽ 1 ടീസ്പൂൺ തേൻ എടുക്കുക, ഒരു അല്പം കുരുമുളക് പൊടി ചേർത്തിട്ട് എന്ത് ചെയ്യുക, മിക്സ് ആക്കിയിട്ട് അത് ഒരു സിപ്പ് കുടിക്കുക. അങ്ങനെ കുടിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് അറിയോ? നമ്മുടെ തേൻ എന്ന് പറഞ്ഞാല് ഈ തൊണ്ടയ്ക്ക് ഒരു സംരക്ഷണ കവചം പോലെ ഒരുക്കുകയും അത് നമ്മുടെ വരണ്ട ചുമയൊക്കെ കുറയ്ക്കുന്നത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുരുമുളക് പൊടി എന്ന് പറഞ്ഞാൽ കഫം അലിയിച്ച് കളയാനും സഹായിക്കുന്നുണ്ട്. അപ്പൊ അലർജിയിലാക്കി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ തേന്റെ മിശ്രിതം കുടിച്ചതിന് ശേഷം വെള്ളം കുടിക്കാൻ പാടില്ല. അതാകുമ്പോൾ തൊണ്ടയ്ക്കുള്ള സംരക്ഷണ കവചം പോകുന്നുണ്ട്. തേൻ കുടിച്ച് അതേപോലെ തന്നെ കിടക്കാനും ശ്രദ്ധിക്കട്ടെ. അലർജിയിലാക്കി ട്രൈ ചെയ്ത് നോക്കുക. വരണ്ട ചുമ കുറയുന്നതായിട്ട് കാണാം.